ലോകത്തെ പ്രധാനപ്പെട്ട ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥാപനം രണ്ട് ദിവസം മുമ്പ് ലോകത്ത് കണ്ടിരിക്കേണ്ട 10 പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ ഇന്ത്യയിൽ അതിൽ സ്ഥാനം കണ്ടെത്തിയ ഒരേ ഒരു ഇടം തിരുവനന്തപുരമാണെന്ന് വളരെ സന്തോഷത്തോടുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന് പുറത്തുള്ള സഞ്ചാരികൾ മാത്രമല്ല വിദേശ സഞ്ചാരികളും കോവിഡിന് ശേഷം മെല്ലെ മെല്ലെ തിരുവനന്തപുരത്തേക്കും നമ്മുടെ സംസ്ഥാനത്തേക്കും കടന്നു വരുമ്പോൾ മികച്ച റോഡുകൾ ഒരുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായിട്ടാണ് സർക്കാർ കാണുന്നത്. ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് തിരുവനന്തപുരത്ത് എത്താൻ ഒരുപാട് സമയമെടുക്കുന്നു. ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ്. അതിന് പരിഹാരം കാണാൻ കൂടി ഈ പദ്ധതി ഏറെ സഹായിക്കുമെന്നുള്ളത് നമുക്കറിയാം. ഈ റോഡിൻ്റെ വഴയില, പഴകുറ്റി, കച്ചേരി നട, 11-ാം കല്ല് വരെ 4-വരി പാതയായി വികസിപ്പിക്കുകയാണ്. 4-വരി പാതയാകുമ്പോഴുള്ള ഒരു മാറ്റം നിങ്ങൾ ആലോചിച്ചു. മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോഴുള്ള ഈ റോഡും ഇനി 4-വരി പാതയാവുന്ന റോഡും തമ്മിലുള്ള ഒരു താരതമ്യം നടത്താൻ നിങ്ങൾ തയ്യാറാകണം. ഇപ്പോഴുള്ള റോഡിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോഴേ എടുത്തു വെക്കുന്നത് നല്ലതാണ്. അതിലാദ്യഘട്ടത്തിൽ വഴയില മുതൽ കെൽട്രോൺ ജംഗ്ഷൻ വരെയുള്ള 4 കിലോമീറ്ററോളം റോഡ് വികസിപ്പിക്കുകയാണ്. അതിന് 338 കോടി 45 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ റീച്ചിൻ്റെ വികസനം. അതിൽ കെൽട്രോൺ ജംഗ്ഷൻ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരും ഇവിടെയുണ്ട്.